ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു റിപ്പിൾ സ്പേസ് ടൈം. ശിവ ഹിയർ. ഞാനിപ്പോൾ നിൽക്കുന്നത് നന്തങ്കോട് ജംഗ്ഷനിലാണ്. കണ്ടില്ലേ, മ്യൂസിയത്തിൽ നിന്ന് വരുന്ന റോഡ് നേരെ നന്തങ്കോട് ജംഗ്ഷനിലെത്തുന്നു. അപ്പോൾ എല്ലാവർക്കും ഡൗട്ടാണ് എന്തിനാണ് ഞാൻ ഇവിടെ നിൽക്കുന്നതെന്ന്. കാണിച്ചു തരാം. ട്രാവൻകൂർ പെറ്റ്സ് ആൻഡ് അക്വേറിയം. എവിടെ നിന്ന് കേട്ടിട്ടുണ്ടോ? എൻ്റെ ചാനലിൽ വീഡിയോസ് സ്ഥിരം കാണുന്നവർക്കറിയാം, ഞാൻ ഈ ട്രാവൻകൂർ പെറ്റ്സ് ആൻഡ് അക്വേറിയത്തിൻ്റെ ആദ്യത്തെ ഷോപ്പ് ചെന്തിട്ടുള്ള എൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് ഇപ്പോൾ ഇവിടെ ട്രാവൻകൂർ പെറ്റ്സ് ആൻഡ് അക്വേറിയത്തിൻ്റെ രണ്ടാമത്തെ ഈ ഷോറൂം നന്തങ്കോടുള്ളതിൻ്റെ ഉദ്ഘാടനമാണ്. അപ്പോൾ എല്ലാ വ്യൂവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനും ആദ്യം തന്നെ നന്ദി പറയുന്നു. എൻ്റെ ഈ ചാനലിൻ്റെ വളർച്ചയിലും അതുപോലെ തന്നെ ഈ സ്ഥാപനത്തിൻ്റെ വളർച്ചയിലും നിങ്ങൾ ഓരോരുത്തരും പങ്കുചേർന്ന ആൾക്കാരാണ്. നിങ്ങളോടുള്ള കടപ്പാട് എത്ര പറഞ്ഞാലും തീരത്തില്ല. അതേപോലെ തന്നെ സപ്പോർട്ട് ഈ വീഡിയോയിലും പ്രതീക്ഷിക്കുന്നു. നമുക്ക് എന്തായാലും ട്രാവൻകൂർ പെറ്റ്സ് ആൻഡ് അക്വേറിയത്തിലെ കാഴ്ചകളിലോട്ട് പോവാം. ഗുഡ് മോർണിംഗ് ബ്രോ. അപ്പം എല്ലാവർക്കും ബദ്രിച്ചേട്ടനെ മനസ്സിലായി കാണും. നമ്മുടെ ആദ്യത്തെ വീഡിയോയിൽ എല്ലാവരും കണ്ട് പരിചയപ്പെട്ട മുഖമാണ്. ചെന്തിട്ട ഷോറൂമിലെ കാഴ്ചകൾ കണ്ട് നമ്മളിപ്പോ നന്തങ്കോട് ഷോറൂമിൽ എത്തിയിട്ടുണ്ട്. ദൈവം സഹായിച്ച് ചെന്തിട്ടയിൽ കഴിഞ്ഞ് അടുത്ത നന്തങ്കോട് ഒരു ചെറിയൊരു ഷോപ്പ് തുടങ്ങിയിരിക്കുകയാണ്. ചെന്തിട്ടേനെക്കാട്ടിലും കുറച്ചുകൂടെ വലുതാണ് ഇവിടെ. പിന്നെ മെയിനായിട്ട് ബേർഡ്സ് അല്ല, ഫിഷ്, അതിന്റെ ആക്സസറീസ്, ഡോഗ്സിന്റെ ആക്സസറീസ്, ഡോഗ്സ് ഇതെല്ലാമാണ്. ഇത് പറഞ്ഞാൽ നമ്മളെ ഇവിടുത്തെ ലൊക്കാലിറ്റി വെച്ചിട്ട് ഒരുപാട് ചെറിയ പിള്ളേരുള്ള സ്കൂളും കാര്യങ്ങളും എല്ലാം ഉള്ളതുകൊണ്ട് അവർക്ക് ഇഷ്ടപ്പെടുന്ന ഐറ്റംസും കാര്യങ്ങളുമാണ്. അപ്പൊ എല്ലാം മെയിൻ ആയിട്ട് ഫിഷ് ആണ്. ഗപ്പീസ് പിന്നെ ഗോൾഡ് അങ്ങനത്തെ ഫിഷസും, അതിൽ അറോണ, ഫ്ലോറോൺ അങ്ങനത്തെ ടൈപ്സ്. പിന്നെ അവര് തന്നെ സ്പെസിഫൈ ചെയ്ത ഫുഡ് ഉണ്ട്. അപ്പൊ ഗപ്പീസിന് വേണ്ടിയാണെങ്കിൽ ഗപ്പീസിന് മാത്രമുള്ള ഫുഡ്, ഗോൾഡിന് വേണ്ടിയാണെങ്കിൽ ഗോൾഡിന് മാത്രമുള്ള ഫുഡ്, പിന്നെ ഫൈറ്ററിനുള്ള ഫുഡ്, പിന്നെ അവര് തന്നെ സ്പെഷ്യലൈസ് ചെയ്ത ഫുഡുകൾ, പിന്നെ കാറ്റ് ഫുഡ്, അങ്ങനത്തെ എല്ലാ ഐറ്റവും വെച്ചിട്ട് ബേർഡ്സും ഉണ്ട്. ബേർഡ്സ് മെയിൻ അല്ലാതെ നമുക്ക് ഇത് മാത്രമായിട്ടുള്ള ഒരു ഷോപ്പാണ്. പിന്നെ ഇവിടത്തെ ഒരു ഇത് വെച്ചിട്ട് നോക്കുമ്പോഴത്തേക്കും ഇപ്പൊ നമ്മൾ പ്ലാൻ ചെയ്തേക്കുന്നത് ഒരു കെനലും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട് ഒരു ഡോഗ്സിന്റെ. സോ മേറ്റിംഗ് ഉണ്ട്, ഹോസ്റ്റലുണ്ട്, ഓക്കെ, അങ്ങനത്തെ ഒരു ഇതും കൂടെ. അപ്പൊ നമുക്ക് ഹോസ്റ്റൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കസ്റ്റമറിന് ഡയറക്റ്റ് ഇവിടെ കൊണ്ടുവന്ന് വിടാം. ഇവിടെ വിട്ട് കഴിഞ്ഞ് ഇവിടെ നമുക്ക് ഹോസ്റ്റലിലോട്ട് മാറ്റം, അല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ കീപ്പ് ചെയ്യാൻ പറ്റുന്ന രീതിക്കൊരു ചെറിയൊരു സംരംഭം ചെയ്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ പ്രത്യേകിച്ച് പറയാനായിട്ട് വേറെ ഒന്നുമില്ല. പിന്നെ ഫിഷസ് ആണ്. പരിചയപ്പെടുത്തി ഓരോ ഫിഷിനെ. ഫ്ലോറോൺ പോലെ ഹംപ് വരുന്ന ഒരു ടൈപ്പാണ്. അതിൽ തന്നെ രണ്ട് കളറുണ്ട്. ഇതൊരു മാതിരി ഡാർക്ക് ഓറഞ്ച് കളറും ഒരു ലൈറ്റ് റെഡ് കളറും. പുള്ളിക്കാർ ഒളിഞ്ഞിരിക്കുകയാണ്. പിന്നെ അതിന്റെ തന്നെ ഫീമെയില്. ഇത് ഫീമെയിലിന് ഹമ്പ് വരത്തില്ല, ഹമ്പ് ഇല്ലാത്ത ഒരു ടൈപ്പുള്ള ഫ്ലോറോണാണ്. പുള്ളിക്കാരനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോസ്റ്റ്ലി അല്ല, എല്ലാവർക്കും ഇടത്തരമുള്ള എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റുന്ന ഒരു ഐറ്റം. പിന്നെ കിസിംഗ് ഗൗറ. കിസിംഗ് ഗൗറ, കിസിംഗ് ഗൗറ എന്ന് പറയുമ്പോൾ ഒരു പുള്ളിക്കാരൻ എപ്പോഴും കിസിംഗ് മോഡിലെ ഇരിക്കുന്ന ഒരു ഫിഷാണ്. ഓ, പിന്നെ ഗൗറ, ഇതിന്റെ നോർമൽ ഗൗറ എന്ന് പറയുന്ന ടൈപ്പാണ്. ഗൗറ എന്ന് പറയുന്ന ടൈപ്പ് ഗൗറ. പിന്നെ എല്ലാവർക്കും നല്ല പരിചയമുള്ള ഐറ്റം ആണ് മോളി. വൈറ്റ് മോളി, ബ്ലാക്ക് മോളി, ഓറഞ്ച് മോളി, അങ്ങനത്തെ എല്ലാവർക്കും പരിചയമുള്ള ഒരു ഐറ്റം. പിന്നെ ഏവർക്കും മീൻ എന്ന് പറയുമ്പോൾ ഓർമ്മ വരുന്ന ഒരു ഐറ്റം ഗോൾഡ് ഫിഷ്. ഗോൾഡ് ഫിഷ് ഒരു ബൗളും ഒരു ഗോൾഡ് ഫിഷുമാണ്. അതിനാണെങ്കിൽ ഏത് ലവർക്ക് വേണേലും ഗിഫ്റ്റ് എങ്ങനെ ഏത് രാത്രി വേണേലും കൊണ്ട് കൊടുക്കാം. അടിയോ വിഴപ്പോ എന്തുണ്ടെങ്കിലും അപ്പ തീരും. അതിന്റെ തന്നെ ചെറുതാണ്, ചെറിയ ഗോൾഡ്. പിന്നെ കാർപ്പ്, ഇത് വലുതും ചെറുതുമായിട്ട് എല്ലാം ഉണ്ട്. ഓക്കെ, കാർപ്പ്, ഷാർക്ക് അങ്ങനത്തെ എല്ലാ ചെറിയ തോതിലുള്ള മീനുകളെല്ലാം ആയിട്ട് ഒരു ചെറിയൊരു സംരംഭം. നന്തങ്കോട് സിഗ്നലായിട്ട് ഞാൻ അതെല്ലാം പരിചയപ്പെടുത്തി. റോഡ് മ്യൂസിയത്തിൽ നിന്ന് വരുന്ന റോഡും നന്തങ്കോട് ജംഗ്ഷനും എല്ലാം പരിചയപ്പെടുത്തി. ഒരു മെയിൻ ജംഗ്ഷൻ എന്ന് പറയാം, സ്പ്രിംഗ്സ് കടയുടെ തൊട്ടടുത്തതായിട്ട്. നമ്മളെ ഈ ഷോപ്പിന്റെ ഒരു പ്ലസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, നമുക്ക് ആക്സസബിൾ ടു ദ ഈസിയസ്റ്റ് പോയിന്റ്, അതാണ് മെയിൻ ആയിട്ട് നോക്കുന്നത്. പാളയത്തിൽ നിന്ന് വരെയാണെങ്കിലും, പട്ടത്തിൽ നിന്ന് വരെയാണെങ്കിലും, നന്തങ്കോടിയിൽ നിന്ന് വരെയാണെങ്കിലും,
കൗടിയാറിന്ന് വരെയാണെങ്കിലും എവിടെന്ന് വരെയാണെങ്കിലും നമ്മളെ ഷോപ്പ് ഒന്ന് ടച്ച് ചെയ്തിട്ട് പോവുക, ഒന്ന് വാങ്ങിക്കണമെന്നില്ല, ജസ്റ്റ് വരും, ഒന്ന് വിസിറ്റ് ചെയ്യാ, പോവാ. കാണുമ്പോ തന്നെ കുറച്ച് മാക്സിമം മൈൻഡ് റിലാക്സ് റിലാക്സ്ഡ് ആവും. ഒരു ഫിഷിനെയൊക്കെ കാണുമ്പോ മാക്സിമം മൈൻഡ് അങ്ങ് റിലാക്സ്ഡ് ആവും. അതുപോലെ തന്നെ നന്ദങ്കോടുള്ള പുതിയ ഷോപ്പും വിസിറ്റ് ചെയ്യുക, ഇവിടെയുള്ള കാഴ്ചകളൊക്കെ കാണുക. ഇവിടെ ഒന്ന് കുറച്ചുനേരം ഇരിക്കുമ്പോൾ തന്നെ
ഈ മീനുകളൊക്കെ ഒന്ന് അവിടെ ഓടിക്കളിക്കുന്ന കാണുമ്പോ തന്നെ എന്തുമാത്രം റിലാക്സ് ആണെന്ന് ഫീൽ ചെയ്യുക. നിങ്ങൾക്ക് വാങ്ങിക്കാൻ തോന്നുന്നെങ്കിൽ മീനുകളും ഡോഗ്സും ഫിഷും അതുപോലെ ബേർഡ്സും എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. അപ്പോ ഇവിടുത്തെ ഷോപ്പും അതുപോലെ തന്നെ ചെന്തിട്ട ഷോപ്പും നിങ്ങൾ കാണുക, അതിന്റെ വീഡിയോ നിങ്ങൾ കാണുക. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളെ ഫീഡ്ബാക്സ് ഒക്കെ കമന്റ് ബോക്സിൽ അറിയിക്കുക. ഓക്കെ. അപ്പം എല്ലാവർക്കും നിർബന്ധമായും കട വിസിറ്റ് ചെയ്യുക, പർച്ചേസ് ചെയ്യുക എന്നുള്ളതല്ല, വിസിറ്റ് ചെയ്യുക. പിന്നെ എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും എന്ത് ആവശ്യം ഉണ്ടെങ്കിലും ആദ്യത്തെ ഇതിൽ പറഞ്ഞതുപോലെ തന്നെയാണ്, നന്തങ്കോടും നമുക്കൊരു ഷോപ്പുണ്ട്, ട്രാവൻകൂർ പെറ്റ്സ് എന്ന് തന്നെയാണ് അതിൻ്റെയും പേര്. പിന്നെ എന്ത് ബേർഡ്സ് അനിമൽസിൻ്റെ എന്ത് ഡൗട്ടോ എന്ത് ഹെൽപ്പോ ഏതൊരു ടൈമിലാണെങ്കിലും ധൈര്യത്തിൽ ആർക്ക് വേണേലും വിളിക്കാം. റെഡിയായിട്ട് ഞാനും കാണും, എൻ്റെ കുറച്ച് ആൾക്കാരുണ്ട്, അവരും വരും, ഞാനെല്ലാം ഉണ്ടെങ്കിൽ. അപ്പോൾ എല്ലാം കേട്ടല്ലോ, ചെന്നിട്ടുള്ള ഷോപ്പ് നിങ്ങൾ എല്ലാവർക്കും പരിചയമുള്ളതായിരിക്കും. അപ്പോൾ അതിൻ്റെ വീഡിയോയും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും, ലിങ്ക്, അതും കണ്ടു വെക്കുക വീണ്ടും. അതുപോലെ തന്നെ നമ്മുടെ പുതിയ നന്തങ്കോടുള്ള ഷോപ്പും. അപ്പോൾ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ക്ലിയർ ചെയ്യുക. ഞാൻ തന്നെ എൻ്റെ ഡോഗിൻ്റെ കാര്യങ്ങളും ഡൗട്ടെല്ലാം ചേട്ടനും ചേട്ടൻ്റെ അച്ഛനുമായിട്ട് എല്ലാം സംസാരിക്കാറുണ്ട്. അപ്പോൾ അതുപോലെ നിങ്ങൾക്കും ഡേ ടു ഡേ ലൈഫിൽ പല ഡൗട്ടുകളും വരും, നമുക്ക് എല്ലാം ഒന്നും അറിയാൻ പറ്റത്തില്ല, ഗൂഗിൾ ചെയ്താലും കിട്ടത്തില്ല. അതൊക്കെ ഡെയിലി ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്യുന്ന ആൾക്കാരോട് ചോദിച്ച് മനസ്സിലാക്കുക. എന്ത് ആവശ്യം ഉണ്ടെങ്കിലും എന്തുണ്ടെങ്കിലും ധൈര്യത്തിൽ എന്ത് രാത്രി ഏത് രാത്രി എന്തെങ്കിലും ഇപ്പം എന്താ പറയുക, എന്തെങ്കിലും സീരിയസ് ആണെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഡോക്ടറിൻ്റെ എവിടെയെങ്കിലും കൊണ്ടുപോകണോ, ഇല്ല ഈ സമയത്ത് നമുക്ക് വീട്ടിൽ വരുന്ന ഡോക്ടർ ആരാണ്, അങ്ങനെ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും എന്ത് ആവശ്യം ഉണ്ടെങ്കിലും എവിടെയാണെങ്കിലും വിളിക്കുക. എന്തെങ്കിലും ഒരു എന്താ പറയുക, ഒരു ആ ടൈമിലുള്ള ഹെൽപ്പെങ്കിലും നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ചെയ്തു. അപ്പോൾ ഞാൻ ഫോൺ നമ്പർ എല്ലാം കൊടുത്തിട്ടുണ്ടാവും ഡിസ്ക്രിപ്ഷനിലും, അതുപോലെ തന്നെ വീഡിയോയിലൊക്കെ കൊടുത്തിട്ടുണ്ടാവും, എല്ലാം വിളിച്ചു നോക്കുക നിങ്ങൾ. അപ്പോൾ ഇതുപോലെ മനോഹരമായ വേറെ വീഡിയോ ആയിട്ട് കാണുന്നവരെ, ശിവ സൈനിങ് ഔട്ട് ഫ്രം റിപ്പിൾ സ്പേസ് ടൈം. ബൈ ബൈ ബൈ.